അട്ടാടിക്കൂട്ടോ ഇവയില്ലേ എടാ ഇതിലടാ അല്ലാ അടിപൊളി സ്ഥലം കേട്ടോ അടച്ചോനെ ഓ കൊങ്ങി കക്കാടംപൊയിൽ ഓ മൈ ഗോഡ് ഓക്കെ വൈകാട്ടി ജാനീസ് മൂപ്പൻ കൊയങ്ങി ഓ നല്ല ക്ലൈമറ്റ് ആട്ടോ അടിപൊളി നല്ല മഴയുണ്ട് ചെയ്ത നോക്കടാ ആകെ ഒന്നുമില്ലാതെ കിടക്കാൻ രക്ഷയും ഞാൻ അജുടാ അജു അജു ആ ഉരുണ്ട അടിക്കോയേക്കും
രാത്രി പ്രൊഡക്ഷൻ. ഈ ഭാഗത്ത് അടിപൊളിയാണല്ലോ. തെളിമ. ഓ സെറ്റ് തന്നെ, അടിപൊളി. ഇതിലൊന്നും അല്ല, ഒന്ന് ലെഫ്റ്റ് പോകണം.